നമസ്കാരം. ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം രുദ്രാക്ഷത്തിന് ഒരു ദൈവിക പരിവേഷമുണ്ട്. ഭഗവാൻ ശിവന്റെ കണ്ണുനീരിൽ നിന്നുണ്ടായതാണ് രുദ്രാക്ഷമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയവും ദിവ്യവുമായ ശക്തികൾ നിറഞ്ഞ രുദ്രാക്ഷം ശിവന്റെ ഒരു ഭാഗമായി കണക്കാക്കപ്പെടുന്നു. രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ഒരാൾക്ക് പരമശിവന്റെ അനുഗ്രഹം ലഭിക്കുകയും നെഗറ്റീവ് ഊർജങ്ങളെ അകറ്റി നിർത്താനാവുകയും ചെയ്യുന്നു. കൂടാതെ രുദ്രാക്ഷം പതിവായി ആരാധിക്കുന്ന വീട്ടിൽ പണത്തിനും ധാന്യങ്ങൾക്കും ഒരു കുറവും ഉണ്ടാകില്ല. ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ജീവിതകാലം മുഴുവൻ ശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരക്കാർ ഒരു രുദ്രാക്ഷം ധരിക്കുക. പൊതുവെ രുദ്രാക്ഷം ധരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഐശ്വര്യം, സമാധാനം, ആരോഗ്യം എന്നിങ്ങനെ ധാരാളം നേട്ടങ്ങൾ ലഭിക്കുന്നു. എന്നാൽ രുദ്രാക്ഷം ധരിച്ച് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അല്ലാത്ത പക്ഷം അത് പ്രതികൂല ഫലമുണ്ടാക്കുമെന്നും പുരാണങ്ങളിൽ പറയുന്നു. അത്തരം ചില പ്രവൃത്തികളെപ്പറ്റി ഈ വീഡിയോയിൽ നോക്കാം. ആദ്യമായി, രുദ്രാക്ഷവുമായി ഈ സ്ഥലങ്ങളിൽ പോകരുത്. അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന് നോക്കാം. ശവസംസ്കാര ചടങ്ങിലോ ശവസംസ്കാര സ്ഥലത്തോ രുദ്രാക്ഷം ധരിക്കരുതെന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് മുൻപ് രുദ്രാക്ഷം അഴിക്കുക. പരമശിവൻ ജനനത്തിനും മരണത്തിനും അതീതനാണെന്നും അദ്ദേഹത്തിൻ്റെ ഭാഗമായ രുദ്രാക്ഷം ജീവിതവും മരണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ധരിക്കരുതെന്നും പറയപ്പെടുന്നു. ഇത് രുദ്രാക്ഷത്തിൻ്റെ ഗുണങ്ങളെ നിഷ്ക്രിയമാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമതായി, ഈ സ്ഥലത്ത് രുദ്രാക്ഷം ധരിക്കരുത്. പ്രസവ മുറിയിൽ, അതായത് കുട്ടി ജനിച്ച മുറിയിൽ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കരുത്. എന്നിരുന്നാലും കുട്ടിയുടെ ജാതകം എഴുതിച്ചു കഴിഞ്ഞ ശേഷം ഈ നിയന്ത്രണം അവസാനിക്കുന്നു. ജനന മരണ സ്ഥലങ്ങളിൽ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കരുത് എന്നതും ഇതിന് കാരണമാണ്. മൂന്നാമതായി, ഉറങ്ങുന്നതിന് മുൻപ് രുദ്രാക്ഷം അഴിച്ചു വയ്ക്കുക. ഉറങ്ങുന്നതിന് മുൻപ് എപ്പോഴും രുദ്രാക്ഷം അഴിച്ചു വയ്ക്കണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ശരീരം ദുർബലവും അശുദ്ധവുമായി തുടരുമെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഈ സമയത്ത് രുദ്രാക്ഷം പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അതിനാൽ ഉറങ്ങുന്നതിന് മുൻപ് അത് നീക്കം ചെയ്യണമെന്ന് പറയുന്നു. രുദ്രാക്ഷം തലയിണയ്ക്കടിയിൽ വയ്ക്കുന്നത് ആന്തരിക സമാധാനം നൽകുമെന്നും ദുസ്വപ്നങ്ങൾ തടയുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അടുത്തതായി, ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്. രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തി നിഷിദ്ധമായ ഭക്ഷണവും മദ്യവുമെല്ലാം ഉപേക്ഷിക്കണം. നിങ്ങൾക്ക് രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയപ്പെടുന്നു. ഇതിലൂടെ രുദ്രാക്ഷത്തിൻ്റെ പ്രഭാവം വിപരീതമായി ഭവിക്കുകയും കനത്ത നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നുവെന്നും പറയപ്പെടുന്നു. അതിനാൽ ആദ്യം ഈ എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും രുദ്രാക്ഷം നീക്കം ചെയ്യുക, തുടർന്ന് അത് ധരിക്കുക. അല്ലാത്ത പക്ഷം രുദ്രാക്ഷത്തിലൂടെ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കില്ലത്രേ. അടുത്തതായി, രാവിലെ ധരിക്കുക. രാവിലെ രുദ്രാക്ഷം ധരിക്കുമ്പോൾ രുദ്രാക്ഷം മന്ത്രവും രുദ്രാക്ഷം ഉത്ഭവ മന്ത്രവും 9 തവണ ജപിക്കണം. കൂടാതെ ഉറങ്ങുന്നതിന് മുൻപ് രുദ്രാക്ഷം നീക്കം ചെയ്തതിന് ശേഷവും ഇത് ആവർത്തിക്കേണ്ടതുണ്ട്. അഴിച്ചു വയ്ക്കുന്ന രുദ്രാക്ഷം നിങ്ങൾ ആരാധിക്കുന്ന പുണ്യസ്ഥലത്ത് സൂക്ഷിക്കണം. രുദ്രാക്ഷം ധരിക്കാനുള്ള ഏറ്റവും നല്ല സമയം പ്രഭാത സമയമാണ്. കുളി കഴിഞ്ഞ് വേണം രുദ്രാക്ഷമാല ധരിക്കാൻ. കുളിക്കുന്നതിന് മുൻപ് ഒരാൾ രുദ്രാക്ഷം ധരിക്കരുത്. വൃത്തികെട്ട കൈകളാൽ അത് തൊടുകയും അരുത്. വൃത്തിഹീനമായി വയ്ക്കാതിരിക്കുക. നിങ്ങളുടെ രുദ്രാക്ഷം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. രുദ്രാക്ഷം മണിയുടെ സുഷിരങ്ങൾക്കുള്ളിലെ പൊടിയും അഴുക്കും നീക്കുക. കഴിയുന്നത്ര തവണ ഇവ വൃത്തിയാക്കുക. ഇതിൻ്റെ ചരട് വൃത്തിഹീനമായതാണെങ്കിൽ അത് മാറ്റുക. വൃത്തിയാക്കിയ ശേഷം നിങ്ങളുടെ രുദ്രാക്ഷം കുറച്ച് ശുദ്ധജലം അല്ലെങ്കിൽ പാൽ ഉപയോഗിച്ച് കഴുകുക. ഇത് അതിൻ്റെ പവിത്രത നിലനിർത്താൻ സഹായിക്കുന്നു. ഇത്തരക്കാർ രുദ്രാക്ഷം ധരിക്കരുത്. അതാരെന്ന് നോക്കാം. രുദ്രാക്ഷം സ്വാഭാവികമായും ചൂടുള്ളതാണ്. ചർമ്മ അലർജികളുള്ള ആളുകൾ ഇത് ധരിക്കാൻ പാടില്ല. അത്തരക്കാർ രുദ്രാക്ഷം പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ദിവസേന നമസ്കരിക്കുകയും ചെയ്യുക. കഴുത്തിൽ ധരിക്കുന്ന മാല 108 മുത്തുകൾ അല്ലെങ്കിൽ 54 മുത്തുകൾ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ജപമാല 27 മുത്തുകൾ വരെ ആയിരിക്കും. രുദ്രാക്ഷം ധരിക്കുന്നതിന് മുൻപ് ആ മാല ശിവക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി രുദ്രാഭിഷേകം നടത്തുക. അതിനുശേഷം മാത്രമേ മാല ധരിക്കാവൂ. മാല ധരിക്കുമ്പോൾ ഓം നമശിവായ എന്ന മന്ത്രം കുറഞ്ഞത് 3 തവണയെങ്കിലും ജപിക്കണം.